ഓക്കെ, ഗുഡ് മോർണിംഗ്. നമ്മൾ കഴിഞ്ഞ ഇലക്ട്രോ കെമിസ്ട്രിയുടെ ക്ലാസ്സിൽ പഠിച്ചത് മോളാർ അയോണിക് കണ്ടക്ടൻസ് അല്ലെ, മോളാർ കണ്ടക്ടൻസ് ഓഫ് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളൊരു ഗ്രാഫൊക്കെ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ, ഒരു ഗ്രാഫൊക്കെ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ അന്നേരം തന്നെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ നമുക്ക് ഇങ്ങനെ ഗ്രാഫ് വരയ്ക്കാൻ പറ്റില്ല, അതിൻ്റെ കാരണമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ആ വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ എന്ത് മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് കോളറാഷസ് ലോ. ഈ ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിരിക്കണം. കോളറാഷസ് ലോ ഓഫ് ഇൻഡിപെൻഡൻറ്റ് മൈഗ്രേഷൻ ഓഫ് അയോൺസ്. എന്താണ് ലോന്റെ പേര്? കോളറാഷസ് ലോ ഓഫ് ഇൻഡിപെൻഡൻറ്റ് മൈഗ്രേഷൻ ഓഫ് അയോൺസ്. അതായത് ഈ ലോയിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മൾ വീക്ക് ഇലക്ട്രോലൈറ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസിൻ്റെ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്താണ് നമ്മുടെ ലോ പറയുന്നത് നോക്കാം. ഇറ്റ് സ്റ്റേറ്റ്സ് ദാറ്റ് ദ മോളാർ കണ്ടക്ടൻസ് ഓഫ് എൻ ഇലക്ട്രോലൈറ്റ് അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ ഇസ് ഈക്വൽ ടു എന്താണ് ദ സം ഓഫ് മോളാർ അയോണിക് കണ്ടക്ടൻസ് of the cation and anion at infinite dilution. അതായത് ടീച്ചർ പറയാം ഒരു ഇലക്ട്രോലൈറ്റിൽ നമുക്കറിയാം എന്തൊക്കെയുണ്ട്, ആനയോൺ ഉണ്ട്, കാറ്റയോൺ ഉണ്ട്. അങ്ങനെ ഇലക്ട്രോലൈറ്റിൻ്റെ ആനയോണും കാറ്റയോണും ഇലക്ട്രോലൈറ്റിൻ്റെ ആനയോണിൻ്റെയും കാറ്റയോണിൻ്റെയും അയോണിക് കണ്ടക്ടൻസ് എന്താണ് എന്ന് നമ്മൾ ആദ്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ രണ്ടിൻ്റെയും സം ആണ് ഇവിടെ ശ്രദ്ധിച്ചു കണ്ട, സം ഓഫ് മോളാർ അയോണിക് കണ്ടക്ടൻസ് ഓഫ് കാറ്റയോൺ ആൻഡ് ആനയോൺ അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ. അപ്പോൾ ഒരു ഇലക്ട്രോലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഇലക്ട്രോലൈറ്റിൻ്റെ കാറ്റയോൺ ഏതാണ്, ആനയോൺ ഏതാണ്, അതിൻ്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ് എന്താണെന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, രണ്ടിൻ്റെയും സം മീൻസ് എന്താണ്, പ്ലസ് ആണ് എന്ത് മോളാർ കണ്ടക്ടൻസ് ഓഫ് ഇലക്ട്രോലൈറ്റ് അറ്റ് എന്താണ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ. അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു അപ്പോൾ ലോയിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. ഇനി നമ്മുടെ ലോയിൻ്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ ആണ് ലാംഡ എം സീറോ ഈസ് ഈക്വൽ ടു ന്യൂ പ്ലസ് ലാംഡ പ്ലസ് പ്ലസ് ന്യൂ മൈനസ് ലാംഡ മൈനസ് സീറോ. എന്താണ് ടേംസ് ഞാൻ പറയാം. ലാംഡ എം സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്, മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ അല്ലെങ്കിൽ എന്താണ് സീറോ കോൺസെൻട്രേഷൻ അല്ലേ, അതിലുള്ള മോളാർ അയോണിക് കണ്ടക്ടൻസ് എന്ന് പറയുന്നത് ന്യൂ പ്ലസ്. ന്യൂ പ്ലസ് എന്ന് പറയുന്നത് എത്ര കാറ്റയോൺ അതിലുണ്ടോ, എത്ര കാറ്റയോണിന്റെ എണ്ണത്തെയാണ് നമ്മൾ ന്യൂ പ്ലസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാംഡ പ്ലസ് എന്താണ്, മോളാർ കണ്ടക്ടൻസ് അയോണിക് കണ്ടക്ടൻസ് ഓഫ് കാറ്റയോൺ. ന്യൂ മൈനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്പർ ഓഫ് ആനയോൺ, എത്ര ആനയോൺ ഉണ്ട്. ന്യൂ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്, മോളാർ അയോണിക് കണ്ടക്ടൻസ് ഓഫ് ആനയോൺ. അപ്പൊ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് രണ്ടിൻ്റെയും സം ആണ് നമ്മുടെ മോളാർ എന്ത് മോളാർ കണ്ടക്ടൻസ് ഓഫ് എൻ ഇലക്ട്രോലൈറ്റ്. അപ്പൊ ഞാനിവിടെ ഒരു എക്സാമ്പിൾ ഇവിടെ സി എ സി എൽ ടു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സി എ സി എൽ ടു ആകുമ്പോൾ എങ്ങനെയാണ് അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക, സി എ ടു പ്ലസ് പ്ലസ് ടു സി എൽ മൈനസ്. അങ്ങനെയാണെങ്കിൽ ന്യൂ പ്ലസ്, ന്യൂ പ്ലസ് എത്ര കാറ്റിയോൺ ഉണ്ട്, ആരാണ് ഇതിലെ കാറ്റിയോൺ, കാൽഷ്യം ടു പ്ലസ് അല്ലേ, കാൽഷ്യം ടു പ്ലസ് ആണ് ഇതിലെ കാറ്റിയോൺ ആയിട്ട് വരുന്നത്. എത്ര കാറ്റിയോൺ ഉണ്ട്, വൺ. അപ്പൊ ന്യൂ പ്ലസിന്റെ വാല്യൂ എന്താണ്, വൺ ആണ് വരിക. ന്യൂ മൈനസ് എന്താണ്, സി എൽ മൈനസിന്റെ എണ്ണം രണ്ടെണ്ണം ഉണ്ട് അല്ലെ, രണ്ട് ക്ലോറൈഡ് ആനയോൺ കാണാനുണ്ട്. അപ്പൊ ന്യൂ മൈനസ് ഈസ് ഈക്വൽ ടു ടു. ഇനി നമുക്കിത് ഇവിടെ എഴുതി കൂടെ, ലാംഡ എം സീറോ സി എ സി എൽ ടു എങ്ങനെ കാണും, ന്യൂ പ്ലസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് കാറ്റയോൺ, നമ്പർ ഓഫ് കാറ്റയോൺ വൺ. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും ഇവിടെ എഴുതേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ എന്ത് എഴുതണം, ലാംഡ പ്ലസിന്റെ സ്ഥാനത്ത് നമ്മൾ സി എ ടു പ്ലസ് സീറോ പ്ലസ് എന്തെഴുതുന്നു, ന്യൂ മൈനസ്, ന്യൂ മൈനസ് ടു ആണ്. ലാംഡ മൈനസ് എന്താണ്, ലാംഡ മൈനസിന്റെ സ്ഥാനത്ത് സി എൽ മൈനസ് സീറോ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ആനയോണും കാറ്റയോണും ആയി അതിന്റെ നമ്പറും ഒക്കെ കറക്റ്റായി എഴുതി. ഇതിന്റെ രണ്ടിന്റെയും സം ആണ് കാൽഷ്യം ക്ലോറൈഡിന്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ്. അപ്പോ എന്തായി, ക്ലിയർ ആയി അല്ലേ. ഓക്കെ ശരി, അപ്ലിക്കേഷൻസ് ഓഫ് കോളറാഷസ് ലോ ട്ടാ. അപ്പോൾ കോളറാഷസ് ലോന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ പഠിച്ചത്. ഞാൻ അത് വെച്ചിട്ടുള്ള അപ്ലിക്കേഷൻ ആണ് പറയാൻ പോകുന്നത്. രണ്ട് അപ്ലിക്കേഷൻ ആണ് നമുക്കുള്ളത് മെയിൻ ആയിട്ട്. അപ്പൊ അതിലെ ഫസ്റ്റ് അപ്ലിക്കേഷൻ എന്താണ്, ടു കാൽക്കുലേറ്റ് ലാംഡ എം സീറോ ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ്.
വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ലാംഡ എം സീറോ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ് CH3COOH. അതാണിത് അസറ്റിക് ആസിഡ് അല്ലെ. അപ്പൊ അസറ്റിക് ആസിഡിന്റെ ലാംഡ എം സീറോ എങ്ങനെ നമ്മൾ കോളേഷ്യസ് ലോ പ്രകാരം കണ്ടുപിടിക്കുന്നു ആണ് നമ്മളിപ്പോ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ലാംഡ എം സീറോ ഓഫ് അസറ്റിക് ആസിഡ് എങ്ങനെ എഴുതും? അസറ്റിക് ആസിഡ് CH3COOH+ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആ അക്കോർഡിംഗ് ടു കോളേഷ്യസ് ലോ നമുക്ക് എങ്ങനെ എഴുതാം? ലാംഡ സീറോ CH3COOH+ എന്താണ് ലാംഡ സീറോ H+, അങ്ങനെ നമുക്ക് എഴുതാം. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? അസറ്റിക് ആസിഡിന്റെ ആനയോൺ എന്ന് പറയുന്നത് അസറ്റേറ്റ് ആനയോൺ CH3COOH. ആൻഡ് കാറ്റിയോൺ എന്ന് പറയുന്നത് ആരാണ്? H+ ആണ് അല്ലെ. H+ കാറ്റിയോണും അസറ്റേറ്റ് ആനയോണുമാണ് അസറ്റിക് ആസിഡിൽ ഉള്ളത്. അപ്പൊ അതിന്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ് രണ്ടിന്റെയും സെപ്പറേറ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ അത് ആഡ് ചെയ്താൽ നമുക്ക് മൊത്തത്തില് അസറ്റിക് ആസിഡ് വീക്ക് ഇലക്ട്രോലൈറ്റ് ആയ അസറ്റിക് ആസിഡിന്റെ ലാംഡ എം സീറോ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ എക്സ്പെരിമെന്റ് വഴി നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമ്മളുടെ മുമ്പിലുള്ള ടാർജറ്റ് എന്താണ്? സംഹൗ എങ്ങനെയെങ്കിലും നമുക്ക് അസറ്റേറ്റ് അനിയോണിന്റെയും H+ കാറ്റിയോണിന്റെയും ലാംഡ കണ്ടക്ടൻസ് അതായത് മോളാർ അയോണിക് കണ്ടക്ടൻസ് കണ്ടുപിടിക്കണം. അപ്പൊ അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് എടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? സോഡിയം ക്ലോറൈഡ്, സോഡിയം അസറ്റേറ്റ്, HCl. ഇതാവുമ്പോൾ മൂന്നിൻ്റെ നമുക്ക് എക്സ്പെരിമെന്റലി കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അപ്പൊ മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, സോഡിയം ക്ലോറൈഡ് എടുത്തിട്ടുണ്ട്, അസറ്റേറ്റ് സോഡിയം അസറ്റേറ്റ് എടുത്തിട്ടുണ്ട്, HCl എടുത്തിട്ടുണ്ട്. ഇനി ഈ ഇതിൻ്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ് നമ്മൾ കോളേഷ്യസ് ലോന്റെ രൂപത്തിൽ എഴുതിയിട്ട് നമ്മൾ കുറച്ച് കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസറ്റിക് ആസിഡിന്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ശ്രദ്ധിച്ചിരിക്കാൻ കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ലാംഡ എം സീറോ NaCl അക്കോർഡിംഗ് ടു കോളേഷ്യസ് ലോ നമ്മൾ എങ്ങനെ എഴുതുക? അത് ലാംഡ സീറോ കാറ്റിയോൺ ആണ് NA+ ലാംഡ സീറോ Cl-. ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെയോ സോഡിയം അസറ്റേറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതുക? ലാംഡ സീറോ CH3COOH+ ലാംഡ സീറോ Sodium+. ഓക്കെ, ഇനി നമ്മൾ ലാംഡ സീറോ HClന്റെ എങ്ങനെ എഴുതും? ലാംഡ സീറോ H+ ലാംഡ സീറോ Cl-. അപ്പൊ ഇത് മൂന്ന് നമ്മൾ അക്കോർഡിംഗ് ടു കോളേഷ്യസ് ലോ നമ്മൾ എഴുതി. ഇനി ഞാനിതിനെ ഇക്വേഷൻ 1, 2, 3 പേരിട്ടു. ഇതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും മാനിപ്പുലേഷൻസ് ഇവിടെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അസറ്റിക് ആസിഡിന്റെ ലാംഡ എം സീറോ കിട്ടുമെന്നാണ് നോക്കേണ്ടത്. അത് വളരെ സിമ്പിളാണ്. ഇങ്ങനെ ചെയ്താൽ മതി. ഇക്വേഷൻ ടൂ എന്ന് പറയുന്നത് ഇത് അല്ലേ. ഇക്വേഷൻ ടൂവിന്റെ കൂടെ അതുപോലെ തന്നെ ഇക്വേഷൻ 3, അതായത് ഇത് ഇക്വേഷൻ 2 ഉം 3 ഉം ആഡ് ചെയ്തിട്ട് അതിന്ന് ഇക്വേഷൻ 1 - ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്താ കിട്ടാന്ന് നോക്കാം. അപ്പൊ ഇക്വേഷൻ 2, 3 ആഡ് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെയാണ്? ആദ്യം ലെഫ്റ്റ് സൈഡ് ആഡ് ചെയ്യുക, പിന്നെ റൈറ്റ് സൈഡ് ആഡ് ചെയ്യുക. സിമിലർ ടേംസ് വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക. അതല്ലേ നമ്മളെ ചെയ്യാറ്. ഓക്കെ, അപ്പൊ നമ്മളെ ലാംഡ എം സീറോ CH3COOH എന്നാണ് നമ്മൾ ആദ്യം ആഡ് ചെയ്യാൻ പോണേ കേട്ടോ. ഇക്വേഷൻ 2 ഒക്കെ ഈ സൈഡാണ് നമ്മൾ ആഡ് ചെയ്യണേ. ലാംഡ എം സീറോ CH3COOH+ ലാംഡ സീറോ എം, അങ്ങനെ എം എഴുതണമെങ്കിൽ എഴുതാം, എഴുതണമെങ്കിൽ എഴുതണ്ട, കുഴപ്പമില്ല. HCl- എന്താണ് ലാംഡ എം സീറോ NaCl. ഇത് മൂന്നും ഇതിൻ്റെ ഈ മൂന്നെണ്ണം ഞാൻ രണ്ടെണ്ണം ആഡ് ചെയ്തു, ഒന്ന് മൈനസ് ചെയ്തു. ദാറ്റ് ഈസ് ഈക്വൽ ടു ഇവിടെ എഴുതാം. ദാറ്റ് ഈസ് ഈക്വൽ ടു ഇപ്പോഴത്തെ സൈഡിൽ എന്ത് വരും? ലാംഡ എം CH3COOH ആണ്. അപ്പൊ എന്ത് വരും? ദാറ്റ് ഈസ് ഈക്വൽ ടു ലാംഡ എം സീറോ CH3COOH+ ലാംഡ എം സീറോ എന്താണ് NA+. ഇനി അടുത്തത് HClന്റെ അല്ലേ. അപ്പൊ ഇക്വേഷൻ നോക്കിയാൽ കിട്ടും ലാംഡ എം സീറോ H+ ലാംഡ എം സീറോ Cl-
മൈനസ് ഓഫ് ഇനി എന്ത് ചെയ്യണം ലാംഡ എം സീറോ എൻ എ പ്ലസ് ഇപ്പൊ ബ്രാക്കറ്റ് ഇടണം ലാംഡ എം സീറോ എൻ എ പ്ലസ് പ്ലസ് ലാംഡ എം സീറോ സി എൽ മൈനസ് അപ്പൊ മൈനസ് രണ്ടിലാറ്റിനും ബാധകമാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ഈ സിമിലർ ടേംസ് നമുക്ക് ക്യാൻസൽ ചെയ്ത് കളഞ്ഞൂടെ സിമിലർ ടേംസ് നമ്മൾ ക്യാൻസൽ ചെയ്ത് കളയാൻ പോവാണ് അപ്പൊ എന്ത് വരും ഇവിടെ ലാംഡ എം സീറോ എൻ എ പ്ലസ് ഉണ്ട് ഇതിനകത്തും ലാംഡ എം സീറോ എൻ എ പ്ലസ് ഉണ്ട് അപ്പൊ ഇത് ഇതും ക്യാൻസൽ ചെയ്ത് പോയി ഇനി എന്താണ് ലാംഡ എം സീറോ സി എൽ മൈനസ് ഇവിടെ ഉണ്ട് ഇവിടെ ലാംഡ എം സീറോ മൈനസ് ഓഫ് ലാംഡ എം സീറോ സി എൽ മൈനസ് ക്യാൻസൽ ചെയ്തു അല്ലെ അപ്പൊ ബാക്കി എന്തുണ്ട് ലാംഡ എം സീറോ സി എച്ച് ത്രീ സി ഒ മൈനസ് പ്ലസ് ലാംഡ എം സീറോ എച്ച് പ്ലസ് ഇതെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ നേരത്തെ എഴുതിയില്ലേ അക്കോർഡിംഗ് ടു കോളേഷ്യസ് ലോ എന്ന് പറഞ്ഞ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എഴുതിയില്ലേ ഇത് അസിറ്റിക് ആസിഡ് അല്ല ആ ഇറ്റ് ഈസ് നത്തിങ് ബട്ട് നമുക്ക് എന്ത് പറയാം ലാംഡ എം സീറോ എന്താണ് സി എച്ച് ത്രീ സി ഒ എച്ച് അപ്പോ നമുക്ക് കിട്ടിയില്ലേ അപ്പൊ ഇതിന്റെ ലാംഡ എം സീറോ സി എച്ച് ത്രീ സി ഒ എൻ എ പ്ലസ് ലാംഡ എം സീറോ എച്ച് സി എൽ മൈനസ് ലാംഡ എം സീറോ എൻ എ സി എൽ ഇസ് നത്തിങ് ബട്ട് എന്താണ് ലാംഡ എം സീറോ സി എച്ച് ത്രീ സി ഒ എച്ച് ആണ് കിട്ടി ഇതൊരു ഡെറിവേഷൻ ആണ് പലപ്പോഴും എക്സാംസിന് ചോദിക്കാറുണ്ട് എന്താന്ന് വെച്ചാല് എന്താണ് മൂന്ന് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് കഴിഞ്ഞിട്ട് അല്ല മൂന്ന് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് തന്നിട്ട് എങ്ങനെ നമുക്ക് ഒരു വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു അപ്പൊ അസ്റ്റിക് ആസിഡിന്റെ എക്സാമ്പിൾ ആണ് നമ്മളിപ്പോ ചെയ്തത് ഇതുപോലെ നമുക്ക് വേറെയും ചിലതിന്റെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കൂ കേട്ടോ അപ്പൊ അതൊരു എക്സാം അതൊരു അപ്ലിക്കേഷൻ ആണ് ഞാനൊരു ഹോംവർക്ക് തരാം ഇത് കഴിഞ്ഞ അപ്പൊ അതെങ്ങനെ നിങ്ങൾ ചെയ്യാന്നുള്ളത് കണ്ടുപിടിക്കാലോ ഇനി രണ്ടാമത്തെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കോളേഷ്യസ് ലോന്റെ അടുത്ത അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ടു കാൽക്കുലേറ്റ് ഡിഗ്രി ഓഫ് ഡിസോസിയേഷൻ ആൽഫ രണ്ടാമത്തെ അപ്ലിക്കേഷൻ ഡിഗ്രി ഓഫ് ഡിസോസിയേഷൻ ആൽഫന് എന്താ പറയുക ഡിഗ്രി ഓഫ് നമ്മൾ നമ്മളുടെ പ്ലസ് വൺ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണത് ഡിഗ്രി ഓഫ് ഡിസോസിയേഷൻ ആൽഫ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളത് അത് നമുക്ക് കോളേഷ്യസ് ലോന്റെ ഹെൽപ്പോട് കൂടി ചെയ്യാവുന്ന ഒരു കേസാണ് അതായത് ഇക്വേഷൻ ഇതാണ് ആൽഫ ഈസ് ഈക്വൽ ടു ലാംഡ എം സി ഡിവൈഡഡ് ബൈ എന്താണ് ലാംഡ എം സീറോ ലാംഡ എം സി എന്ന് പറയുന്നത് എന്താ ആ മോളാർ കണ്ടക്ടൻസ് ഓഫ് ഇലക്ട്രോലൈറ്റ് അറ്റ് കോൺസെൻട്രേഷൻ സി ഏത് കോൺസെൻട്രേഷനിലാണോ അതിന്റെ ലാംഡ എം ലാംഡ എം സീറോ എന്ന് പറഞ്ഞാൽ അറിയാലോ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ അപ്പൊ ഇതിന് രണ്ടിന്റെയും റേഷ്യോ ആണ് ഡിഗ്രി ഓഫ് ഡിസോസിയേഷൻ അപ്പൊ ഇതും എന്താണ് കോളേഷ്യസ് ലോവിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ് ഇനി ഇത് വെച്ചിട്ട് നമുക്ക് പ്രോബ്ലംസ് ചെയ്യാൻ വരാറുണ്ട് എന്താണ് പ്രോബ്ലം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് തരാം അതായത് വാല്യൂസ് ഓഫ് ലാംഡ എം സീറോ ഓഫ് ലാംഡ എം സീറോ ഓഫ് അമോണിയം ക്ലോറൈഡ് ലാംഡ എം സീറോ ഓഫ് അമോണിയം ക്ലോറൈഡ് സോഡിയം ഹൈഡ്രോക്സൈഡ് അതുപോലെ തന്നെ സോഡിയം ക്ലോറൈഡ് ഇതിന്റെ മൂന്നെണ്ണത്തിന്റെയും വാല്യൂ ഇവിടെ തന്നിട്ടുണ്ട് ദാറ്റ് ഈസ് 129.8 അതുപോലെ തന്നെ 248.1 അതുപോലെ തന്നെ 126.4 ഈ മൂന്നെണ്ണത്തിന്റെയും വാല്യൂ ഞാൻ ഇവിടെ തന്നിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ലാംഡ എം സീറോ ഓഫ് അമോണിയം ഹൈഡ്രോക്സൈഡ് എന്താണ് എന്നാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അമോണിയ ഹൈഡ്രോക്സൈഡിന്റെ പ്രത്യേകത എന്താണ് അപ്പൊ ഇത് മൂന്നും ഗിവൺ ആണ് കേട്ടോ അപ്പൊ നിങ്ങൾ പ്രോബ്ലം എഴുതുമ്പോ പറഞ്ഞാൽ മതി ബൈ ഗിവൺ ഡാറ്റ ഇതാണ് ഇതെന്ന് നമുക്ക് മോളാർ കണ്ടക്ടൻസ് ഓഫ് അമോണിയം ഹൈഡ്രോക്സൈഡ് കണ്ടുപിടിക്കണം അപ്പൊ നേരത്തെ നമ്മൾ അസറ്റിക് ആസിഡിന്റെ ചെയ്ത പോലെ തന്നെ അപ്പൊ ആദ്യം നമ്മൾ ഇതിന്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം ഈ മൂന്നിനെയും ഏതാണ് പ്ലസ് ചെയ്യേണ്ടത് ഏതാണ് മൈനസ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം അല്ലെ അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് എങ്ങനെയാണ് എന്തെങ്കിലും സൂത്രപ്പണി ഉണ്ടാ ആ അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്താൽ മതി അമോണിയം ക്ലോറൈഡിനെയും സോഡിയം ഹൈഡ്രോക്സൈഡിനെയും ഏതാ അമോണിയം ക്ലോറൈഡ് ഇത് സോഡിയം ഹൈഡ്രോക്സൈഡ് അത് രണ്ടും ആഡ് ചെയ്തിട്ട് സോഡിയം ക്ലോറൈഡ് മൈനസ് ചെയ്താൽ ഈ ഇത് കിട്ടുന്നുണ്ടോ എന്ന് ആദ്യം നമുക്ക് നോക്കാം അതായത് ലാംഡ സീറോ എം എൻ എച്ച് ഫോർ സി എൽ പ്ലസ് എന്താണ് ലാംഡ എം സീറോ സോഡിയം ഹൈഡ്രോക്സൈഡ് മൈനസ് ലാംഡ സീറോ എം സോഡിയം ക്ലോറൈഡ് ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അതായത് ഇപ്പോൾ ഇവിടെ എന്ത് വരും എൻ എച്ച് ഫോർ പ്ലസ് അത് ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതി നോക്കിയാൽ മതി എൻ എച്ച് ഫോർ പ്ലസ് സി എൽ മൈനസ് അല്ലേ എൻ എ പ്ലസ് ഒ എച്ച് മൈനസ് അല്ലേ ഇനി ഇവിടെ മൈനസ് ഓഫ് എന്ത് വരും എൻ എ പ്ലസ് പ്ലസ് സി എൽ മൈനസ് വരും
അപ്പൊ നിങ്ങൾ ഒന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ നോക്കിയാ, ഇതും ക്യാൻസൽ ചെയ്ത് പോവും. അതുപോലെ സി എൽ മൈനസും സി എൽ മൈനസും ക്യാൻസൽ ചെയ്ത് പോവും. ബാക്കി വന്നത് എൻ എച്ച് ഫോറും ഒ എച്ച് മൈനസും അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ആ ഈ സ്റ്റെപ്പ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അമോണിയ ഹൈഡ്രോക്സൈഡിന്റെ എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? അമോണിയ ഹൈഡ്രോക്സൈഡിന്റെ മോളാർ അയോണിക് കണ്ടക്ടൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്നു. ക്ലിയർ ആയില്ലേ? അപ്പൊ ഈ രണ്ട് വാല്യൂ ആഡ് ചെയ്യുക, അതായത് 129.8 പ്ലസ് 248.1 മൈനസ് എന്ത് ചെയ്താൽ മതി, 126.4 ചെയ്താൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ആൻസർ ഹോംവർക്കായി ചെയ്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. സോ ഇതാണ് നമ്മളുടെ കോളർഷ്യസ് ലോന്റെ ഇമ്പോർട്ടൻറ്റ് അപ്ലിക്കേഷൻസ്. ഓക്കെ, താങ്ക് യു.